നമസ്കാരം. മഴ പെയ്യിക്കാൻ പുതിയ പരീക്ഷണത്തിനൊരുങ്ങി UAE. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ക്ലൗഡ് സീഡിംഗ് വഴി മഴയെത്തിക്കാനാണ് ശ്രമം. മഴമേഘങ്ങളിലേക്ക് പറന്നുകയറുന്ന ഡ്രോണുകൾ നൽകുന്ന ഇലക്ട്രിക്കൽ ചാർജ് വഴി മഴ പെയ്യിക്കാനുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പരിശോധിക്കുന്നത്. പരമ്പരാഗത ക്ലൗഡ് സീഡിംഗ് രീതിക്ക് പകരം മേഘങ്ങളിൽ രാസപദാർത്ഥം ഉപയോഗിക്കുന്നതിന് ഡ്രോണുകളുടെ സഹായം തേടും. ദുബായ് സനദ് അക്കാദമിയിലാണ് ഇതിന്റെ പ്രാഥമിക നടപടികൾ നടത്തുന്നത്. ഭൂമിയിലെ ഏറ്റവും വരണ്ട രാജ്യങ്ങളിലൊന്നാണ് UAE. ക്ലൗഡ് സീഡിംഗ് പ്രവർത്തനങ്ങൾ രാജ്യത്ത് മഴ സൃഷ്ടിക്കാനുള്ള $15 മില്യൺ ഭാഗമാണ്. UKയിലെ യൂണിവേഴ്സിറ്റി ഓഫ് റീഡിംഗ് വിദഗ്ധരുടെ നേതൃത്വത്തിൽ നടത്തിയ ഗവേഷണത്തിൽ ഡ്രോൺ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് മഴ സൃഷ്ടിക്കുന്നത്.